ICL ഫിൻകോർപ്പിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരം. കോവിഡ് പ്രതിരോധ രംഗത്ത് ICL ഫിൻകോർപ്പിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്ന് മന്ത്രി ആർ ബിന്ദു പറഞ്ഞു. ഇരിങ്ങാലക്കുടയിലെ ജനറൽ ആശുപത്രിയിലേക്ക് ICL ഫിൻകോർപ്പ് നൽകിയ അത്യാധുനിക ICU വെന്റിലേറ്റർ നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ആർ ബിന്ദു. കോവിഡ് കാലയളവിൽ മഹത്തായ മാതൃകയാണ് ICL കാഴ്ചവെക്കുന്നത്. സമൂഹം കൈകോർത്ത് പിടിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന മഹത്തായ മാതൃകയാണ് ഇവിടെയും കാണുന്നതെന്നും മന്ത്രി പറഞ്ഞു. കോവിഡിന്റെ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ MLA ഹെൽപ്പ് ഡെസ്കിലേക്കും ICL ഫിൻകോർപ്പ് നൽകിയിട്ടുള്ള മാതൃകാപരമായ പ്രവർത്തനങ്ങളെ മന്ത്രി അഭിനന്ദിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ സോണിയഗിരി അധ്യക്ഷത വഹിച്ചു. ഏകദേശം 10 ലക്ഷം രൂപ ചിലവ് വരുന്ന അത്യാധുനിക ICU വെന്റിലേറ്ററാണ് നാടിന് സമർപ്പിച്ചത്. ICL ഫിൻകോർപ്പ് CMD KG അനിൽകുമാർ, CEO ഉമ അനിൽകുമാർ, ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ മിനിമോൾ, കൂടൽ മാണിക്യം ദേവസ്വം പ്രസിഡന്റ് U പ്രദീപ് മേനോൻ, നഗരസഭാ വൈസ് ചെയർമാൻ PT ജോർജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ CC ഷിബിൻ, അംബിക പള്ളിപ്പുറത്ത്, ജെയ്സൺ പാറേക്കോടൻ, ജിഷ ജോബി, സുജ സഞ്ജീവ് കുമാർ, നഗരസഭാ പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് KR വിജയ, കൗൺസിലർമാർ, ആശുപത്രി ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു.